കയ്യടി വിവാദവും പഞ്ച് ഡയലോഗുമൊക്കെയായി അല്പം സിനിമാറ്റിക് ആയാണ് കെ ബി ഗണേഷ് കുമാർ മന്ത്രിയായി തുടക്കം കുറിച്ചത്. കെ എസ് ആർ ടി സി നേരിടുന്ന പ്രതിസന്ധികൾ തരണം ചെയ്യാൻ അടിമുടി അഴിച്ചുപണി വേണമെന്ന നിലപാടിലാണ് കെ ബി ഗണേഷ് കുമാർ. എന്നാൽ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചു കളയാം എന്നൊന്നും താൻ കരുതുന്നില്ലെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞിരുന്നു. ബാധ്യതകളും നഷ്ടങ്ങളും ഒഴിവാക്കി കെ എസ് ആർ ടി സിയെ കരകയറ്റുവാൻ ഉദ്ദേശിച്ചുള്ള ഗണേഷ് കുമാറിന്റെ നിർദ്ദേശങ്ങൾ ഡിപ്പാർട്ട്മെന്റിനുള്ളിലും പുറത്തും ധാരാളം എതിർപ്പുകളെ നേരിട്ടിരുന്നു. അദ്ദേഹത്തിന്റെ വരവിനെ തുടർന്ന് ഗതാഗത സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ബിജു പ്രഭാകറിനെ മാറ്റിയതും ട്രാൻസ്പോർട്ട് കമ്മീഷനോട് ഗതാഗത മന്ത്രി കയർത്തു സംസാരിച്ചതുമെല്ലാം വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. പ്രതിസന്ധികളെ ഒഴിവാക്കുകയോ അവഗണിക്കുകയോ അല്ല, അഭിമുഖീകരിക്കുക തന്നെയാണ് വേണ്ടത് എന്ന ലൈനാണ് ഗതാഗത മന്ത്രിയുടേത്. ഇപ്പോഴിതാ ഒരുപാട് നാളായി ഉയർന്നു കേട്ടതും തുടർച്ചയായി അവഗണിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതുമായ ഒരു പ്രശ്നത്തിനെതിരെ നടപടിയുണ്ടാകുമെന്ന സൂചനയാണ് ഗണേഷ് കുമാറിൽ നിന്നും ലഭിക്കുന്നത്. യാതൊരുവിധ ചെക്കിങ്ങുകൾക്കും വിധേയമാകാത്ത ആംബുലൻസ് സർവീസുകൾ പല നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും ഉപയോഗിക്കുന്നു എന്ന ആരോപണം വളരെ കാലമായി ഉയർന്നു വരുന്നുണ്ട്. പല സന്നദ്ധ സംഘടനകളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും പേരിൽ നിരത്തുകളിൽ ഓടുന്ന ആംബുലൻസുകളെ നിരീക്ഷിക്കുവാനുള്ള സംവിധാനം ഉടൻ നടപ്പിലാക്കുമെന്നാണ് ഗതാഗത മന്ത്രി അറിയിച്ചിരിക്കുന്നത്. ആംബുലൻസുകളെ ആരോഗ്യവകുപ്പിന്റെ ആപ്പുകളുമായി ബന്ധിപ്പിച്ചും ഇവയിൽ GPS സംവിധാനം ഘടിപ്പിച്ചും കേരളത്തിലെ എല്ലാ ആംബുലൻസുകളെയും നിരീക്ഷണ പരിധിയിൽ കൊണ്ടുവരുവാനുള്ള പദ്ധതിക്കാണ് രൂപം നൽകുന്നത്. എപ്പോഴാണ് സർവീസ്, എവിടെയൊക്കെയാണ് പോകുന്നത്, രോഗിയെയും കൊണ്ടാണോ പോകുന്നത്, ഇങ്ങനെയുള്ള വിവരങ്ങളെല്ലാം ഏകോപിപ്പിച്ച് ആംബുലൻസുകളെ ട്രാക്ക് ചെയ്യുകയാണ് ലക്ഷ്യം. സർവീസിലുള്ള ആംബുലൻസുകളെല്ലാം എവിടെയാണെന്ന് കൃത്യമായി മനസ്സിലാക്കുന്നതിലൂടെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയാനാകും. മയക്കുമരുന്നും കുഴൽപ്പണവും കടത്തുവാൻ ആംബുലൻസിന്റെ രൂപം നൽകിയ വാഹനങ്ങളും യഥാർത്ഥ ആംബുലൻസുകളും ഉപയോഗിക്കുന്നതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. മാത്രമല്ല പലരും ടാക്സി പോലെ ആംബുലൻസുകൾ ഉപയോഗിക്കുന്നതായും ഗണേഷ് കുമാർ പറയുന്നു. അത്യാവശ്യ ഘട്ടങ്ങളിൽ യാത്ര ചെയ്യുവാനായി പല മാന്യന്മാരും ആംബുലൻസുകൾ വീട്ടിൽ വാങ്ങിയിട്ടിട്ടുണ്ടെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഇതിനെല്ലാം കടിഞ്ഞാണിടാനാണ് പുതിയ പരിഷ്കാരം. ആംബുലൻസിലെ പരിശോധന രോഗികൾക്ക് ചികിത്സ വൈകുന്നതിന് കാരണമാകില്ലേ എന്ന വിമർശനം ആദ്യം മുതൽക്കേയുണ്ട്. അതുകൊണ്ട് തന്നെ ആംബുലൻസ് ഓടി നിൽക്കുന്നിടത്ത് വച്ചായിരിക്കും പരിശോധന. മാത്രമല്ല രോഗിയെ കൊണ്ടുപോകുമ്പോൾ മാത്രമേ സൈറൺ ഇട്ട് വാഹനം ഓടിക്കുവാനും അനുവദിക്കൂ. കൃത്യമായ രജിസ്ട്രേഷൻ ഇല്ലാതെ സംഘടനകളുടെ പേരിലുള്ള വെള്ള പെയിന്റ് അടിച്ച വാഹനങ്ങൾ ആംബുലൻസിന്റെ സ്റ്റിക്കർ ഒട്ടിച്ച് സർവീസ് നടത്തുന്നത് തടയുമെന്നും മന്ത്രി വ്യക്തമാക്കി. ഇത്തരത്തിലുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയുവാൻ സംസ്ഥാന വ്യാപകമായി പരിശോധന നടത്തുമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്.